നമ്മുടെ വി എഫ് ഡികളും പവർ സപ്ലൈ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരു വലിയൊരു കപ്പാസിറ്റർ ഉണ്ടാവില്ലേ? ഒരു സ്റ്റോറേജ് കപ്പാസിറ്റർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു കപ്പാസിറ്റർ ഉണ്ടാവും. ചിലപ്പോൾ ഒന്നോ അതിലധികമോ കപ്പാസിറ്റർ ഉണ്ടാവും. ഇത് പൊട്ടിത്തെറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പവർ സപ്ലൈ അല്ലെങ്കിൽ വി എഫ് ഡി ഒക്കെ അഴിച്ചു നോക്കി കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ പൊട്ടിത്തെറിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഒരു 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 വി എഫ് ഡിയുടെ ആ പൊട്ടിത്തെറിച്ചൊരു കപ്പാസിറ്റർ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിച്ചു വരാം. അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ കപ്പാസിറ്ററൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള കാര്യം? അപ്പോൾ നിങ്ങൾക്കറിയാം, കപ്പാസിറ്റർ എന്ന് പറയുമ്പോഴത്തേനും കപ്പാസിറ്റർ അല്ലെ കണ്ടൻസർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറേജ് എലമെൻ്റ് ആണ് ആക്ച്വലി, അല്ലേ? അപ്പം ഇങ്ങനെയുള്ള വി എഫ് ഡികളിലും കാര്യങ്ങളിലൊക്കെ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന ലോ ഇ എസ് ആർ, അതായത് ഇക്വലൻ്റ് സീരീസ് റെസിസ്റ്റൻസ് എന്ന് പറയും. ദ കപ്പാസിറ്റർ ഇറ്റ് സെൽഫ്, അതിൻ്റെ ഉള്ളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ലോ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉള്ള കപ്പാസിറ്റേഴ്സാണ് ഇടുന്നത്. അപ്പം ഇതിങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക, അല്ലേ? അപ്പം ഇൻ കേസ് ഒരു കപ്പാസിറ്റർ ലീക്കേജ് എന്ന് പറയും. കപ്പാസിറ്റർ എവിടെയെങ്കിലും ഒന്ന് ലീക്കായി കഴിയുമ്പോൾ അതിലൂടെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അതിലുള്ളിലുള്ള ഇലക്ട്രോലൈറ്റ് നഷ്ടപ്പെടാൻ തുടങ്ങും. ഓക്കെ, നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നിങ്ങളിതിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഒരു ചെറിയൊരു ഹോള് ജസ്റ്റ് കാണിച്ചു തരാം. ആ പൊട്ടിത്തെറിച്ച കപ്പാസിറ്ററിൻ്റെ ഇവിടെ നോക്കിയാൽ ഈ ഒരു ഹോള് കാണാൻ പറ്റും. ഇവിടെ രണ്ടിടത്ത് ഹോളുണ്ട്. ഈ ഹോളിലൂടെ ആ ഇലക്ട്രോലൈറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒറ്റ ടൈമിൽ നഷ്ടപ്പെടണമെന്നില്ല, പല സമയത്തായിരിക്കും നഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ഈ കപ്പാസിറ്റർ ലീക്കേജ് വരുന്നത്. അപ്പോഴാണ് ഈ വി എഫ് ഡികളിലൊക്കെ ഈ അണ്ടർ വോൾട്ടേജ് എന്നൊക്കെ എഴുതി കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെയും അതിന് ശേഷവും നമ്മളിങ്ങനെ വർക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പം ഇതിനുള്ളിലുള്ള അലുമിനിയത്തിൻ്റെ മെറ്റൽ ഓക്സൈഡ് ലെയർ തമ്മിൽ ഷോർട്ടാവും. ഓക്കെ, അലുമിനിയത്തിൻ്റെ മെറ്റൽ ഓക്സൈഡ് പൊളാരിറ്റികൾ തമ്മിൽ ഷോർട്ടാവും, പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ ഷോർട്ടാകുകയും അത് നേരെ ഒരു ആർക്കിംഗ് ക്രിയേറ്റ് ചെയ്ത് പൊട്ടിത്തെറിക്കുകയാണ്, ബേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും കപ്പാസിറ്ററിലെ ലീക്കേജിൽ അല്ലെങ്കിൽ കുറേ വർഷത്തിന് ശേഷം, ഒരു 5 വർഷമോ അല്ലെങ്കിൽ അതിന് ശേഷമോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കപ്പാസിറ്ററിൻ്റെ ഡി സി ബസ് വോൾട്ടേജ് നമുക്ക് ചെക്ക് ചെയ്താൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ കപ്പാസിറ്റർ ഹെൽത്തി ആണോ അല്ലയോ ആണെന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ അകത്ത് റെക്ടിഫിക്കേഷൻ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 4 വോൾട്ടാണ് എ സി കണ്ടൻറ്റ് വരേണ്ടത്. അതിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ 6, 7, 8, 10, 12 ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കപ്പാസിറ്ററിന് പ്രശ്നം വന്നു തുടങ്ങി എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വീണ്ടും അതിനെ മാറ്റി റെക്ടിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ടോട്ടൽ ഡാമേജ് എന്നുള്ള രീതിയിലോട്ട് ആ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു വി എഫ് ഡി അല്ലെങ്കിൽ പവർ സപ്ലൈ പോകാനുള്ള ചാൻസസ് ഉണ്ട്. സൈനിങ് ഓഫ്.